ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുഞ്ഞു കൂട്ടുകാരെ, സുഖാണോ എല്ലാവർക്കും? സന്തോഷത്തിലാണോ എല്ലാവരും? പഠിക്കാൻ റെഡിയാണോ എല്ലാവരും? അതിനു മുമ്പ് ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് കൈകൾ കൂപ്പി കണ്ണുകളടച്ചേ. സ്നേഹപിതാവായ ദൈവമേ, ഇന്ന ഈ ദിവസത്തെ പ്രതി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഇന്നേ ദിനം വിശ്വാസ പരിശീലന ക്ലാസ്സിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങയുടെ പ്രത്യേകമായ വരദാനങ്ങളാൽ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. ദൈവവചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ യാത്ര ചെയ്തതുപോലെ ഞങ്ങളുടെ ജീവിതവും വചനത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. നമുക്ക് തുടങ്ങാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചേ? ഓർക്കുന്നുണ്ടോ? നമ്മൾ ഏത് പാഠം പഠിച്ചുകൊണ്ടിരുന്നത്? നമ്മൾ ആറാമത്തെ പാഠമാണ് പഠിച്ചത്. എന്തായിരുന്നു ആ പാഠത്തിൻ്റെ പേര്? സ്വാതന്ത്ര്യത്തിലേക്ക്. നമുക്കറിയാം, ഇസ്രായേൽക്കാർ ഈജിപ്തിൽ അടിമകളായിട്ടാണ് കഴിഞ്ഞിരുന്നത്. അതിൽ നിന്ന് അവർ ഫ്രീഡത്തിലേക്ക്, അവർക്ക് ഫ്രീഡം കിട്ടുകയാണ്. അപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു ആ പാഠത്തിൽ? ഒരു നാല് ടോപ്പിക്ക് നമ്മൾ പഠിച്ചിരുന്നു. ആദ്യത്തെ എന്തായിരുന്നു? ആ, ദൈവം 10 ബാധകളയച്ച് ഈജിപ്തുകാരെ ശിക്ഷിക്കുന്നുണ്ട്. 10-ാമത്തെ ശിക്ഷ എന്തായിരുന്നു? ആ, ആദിജാതരുടെ വധം. ഈ ആദിജാതരുടെ വധത്തിന് ശേഷം ഇസ്രായേൽക്കാരെ വിട്ടയക്കുന്നുണ്ട്. അവരെങ്ങോട്ടായിരിക്കും പോയത്? നമുക്കത് നോക്കാം. അതുപോലെ തന്നെ ഇസ്രായേൽക്കാരൊരു തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. എന്ത് തിരുനാളായിരുന്നു അത്? ആ തിരുനാളുടെ പേരെന്തായിരുന്നു? ആ, പെസഹ തിരുനാൾ. ഈ പെസഹ എന്ന വാക്കിന് അർത്ഥം എന്താ? കടന്നുപോകൽ. അതിനുശേഷം അവർ കടൽ കടന്ന്, അത്ഭുതകരമായിട്ട് കടൽ കടക്കുന്നതൊക്കെ നമ്മൾ 6-ാമത്തെ പാഠത്തിൽ പഠിച്ചതാ. ഈ ആദിജാതരുടെ വധത്തിന് ശേഷം അവരെങ്ങോട്ടാണ് പോയെന്നുള്ളത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ കാണാം. അപ്പം നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മരുഭൂമിയിലൂടെ. നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ? ഇഷ്ടമാണ്. നിങ്ങൾ മരുഭൂമി കണ്ടിട്ടുണ്ടോ? ആ, നമ്മൾ സിനിമയിലൊക്കെ മരുഭൂമി കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ പപ്പയും മമ്മിയൊക്കെ ഗൾഫിൽ ജോലി ചെയ്യുന്നവരുണ്ടാകും. അവർ നിങ്ങൾക്ക് മരുഭൂമിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടാകും. എന്തൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്? മരുഭൂമിയിൽ എന്തൊക്കെയുണ്ട്? ആ, ഒട്ടകങ്ങളുണ്ട്. പിന്നെയോ? ആ, മരുഭൂമിയിൽ മണലാണ്. മരങ്ങളുണ്ടോ? ആ, മരങ്ങളില്ല. പിന്നെന്താ? കൊടും വെയിലാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മരുഭൂമിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഇന്ന് മരുഭൂമിയിലൂടെയുള്ള യാത്ര തുടങ്ങാം. അപ്പോൾ യാത്ര ചെയ്യാൻ റെഡിയാണോ? നമുക്ക് തുടങ്ങാം. ഇതുപോലൊരു യാത്രയെ കുറിച്ച് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇസ്രായേൽക്കാരായിരുന്നു നമ്മുടെ യാത്രക്കാർ. അവരെങ്ങോട്ടാണ് പോയത്? ആ, അവരുടെ ലക്ഷ്യം കാനാൻ ദേശമായിരുന്നു. കാനാൻ ദേശം ലക്ഷ്യമാക്കി അവർ മരുഭൂമിയിലൂടെ കാൽനടയായിട്ടാണ് യാത്ര പോയത്. അവരെ നയിച്ചിരുന്നത് ആരാണ്? അവരെ നയിച്ചിരുന്നത് മോശയാണ്. മോശേനെ സഹായിക്കാനായിട്ട് സഹോദരനായ അഹറോനും ഉണ്ടായിരുന്നു. നമുക്കപ്പോൾ യാത്ര തുടങ്ങാം. ഇന്ന് നമ്മൾ 4 എക്സ്പീരിയൻസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതായത് ഇസ്രായേൽക്കാരുടെ യാത്രക്കിടയ്ക്കുണ്ടാകുന്ന 4 എക്സ്പീരിയൻസ്. അതിലാദ്യത്തെ എക്സ്പീരിയൻസ് ദാഹമാണ്. ദാഹം നിങ്ങൾക്കറിയാം, നമ്മുടെ ബേസിക് നീഡ്സിൽ ഒന്നാണ് ദാഹം. ഇതുപോലെ ഇസ്രായേൽക്കാരുടെ യാത്രക്കിടയ്ക്ക് അവർക്ക് ദാഹം വരുന്നുണ്ട്. അതാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. 2-ാമത്തെ എക്സ്പീരിയൻസ്, നമുക്കറിയാം നമ്മുടെ ബേസിക് നീഡിൽ നെക്സ്റ്റ് എന്താണ്? ഫുഡ്. ആ, നമുക്ക് ഭക്ഷണം അത്യാവശ്യമുള്ളതാണ്. വിശപ്പ് എന്നൊരു എക്സ്പീരിയൻസ് അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ ഒരു ഉടമ്പടി നടത്തുന്നുണ്ട്, സീനായ ഉടമ്പടി. അത് കഴിഞ്ഞ് നമ്മൾ പഠിക്കുന്നത് മരുഭൂമിയിലെ സർപ്പം. അങ്ങനെ 4 എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കാം, മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നതിൽ നിങ്ങളും ഒരു യാത്രക്കാരാന്ന് വിചാരിക്കാം, എന്തൊക്കെ പ്രയാസം നിങ്ങൾക്ക് നേരിടേണ്ടി വരും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ ആദ്യം പറഞ്ഞു മരുഭൂമിയാണ്, കൊടും വെയിലാണ്, അപ്പം ചൂട്. പിന്നെന്താ? ദാഹമുണ്ടാവും, വിശപ്പുണ്ടാവും. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. ഇതുപോലെ തന്നെയായിരുന്നു ഇസ്രായേൽക്കാരുടെ യാത്രയും. അവർക്കും ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു. അതിലാദ്യത്തെ പ്രതിസന്ധി എന്തായിരുന്നെന്നറിയോ? നമുക്കതൊരു സ്കിറ്റിലൂടെ കണ്ടു നോക്കിയാലോ. നിങ്ങളെപ്പോലുള്ള കൊച്ചു മിടുക്കന്മാരും മിടുക്കികളും ചെയ്ത ഒരു സ്കിറ്റാണ്. അപ്പം നിങ്ങളത് കണ്ടു നോക്ക്. ഈജിപ്തിൻ്റെ ക്രൂരമായ അടിമത്തത്തിൽ നിന്നും മോശയുടെ നേതൃത്വത്തിൽ കാനാൻ ദേശം ലക്ഷ്യമാക്കി ഇസ്രായേൽ ജനം യാത്ര ആരംഭിച്ചു. കടൽ കടന്ന് ഷൂർ മരുഭൂമിയിലൂടെയുള്ള അവരുടെ യാത്ര ഇതിനോടകം 3 ദിവസം പിന്നിട്ടിരുന്നു. അയ്യോ, ദാഹിച്ചിട്ട് വയ്യ. ഒരിറ്റ് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ. ദുർഘടമായ മരുഭൂമി യാത്രയിൽ അവർ ജലം ലഭിക്കാതെ അലഞ്ഞു. അതികഠിനമായ ചൂടും മണൽക്കാറ്റുമേറ്റ് അവർ യാത്ര തുടർന്നു. അവർക്ക് വഴികാട്ടാൻ
പകൽ മേഘസ്തംഭത്തിലും രാത്രി പ്രകാശം നൽകാൻ ഒരഗ്നിസ്തംഭത്തിലും ദൈവം അവർക്ക് മുന്നേ പോയിരുന്നു. മോശ വളരെ ധീരമായി തന്നെ മുന്നിൽ നിന്ന് അവരെ നയിച്ചു. അതികഠിനമായ ചൂടും ദാഹവും സഹിക്കാൻ വയ്യാതെ മോശയ്ക്കെതിരെ ജനം പിറുപിറുക്കുവാൻ തുടങ്ങി. ദുരിതങ്ങളുടെ ആ മരുഭൂമി യാത്ര ജനങ്ങൾക്ക് മടുപ്പായി. അപ്പോഴാണ് മാറ എന്ന സ്ഥലത്ത് അവർ ഒരൽപ്പം ജലം കണ്ടത്. ഓടിച്ചെന്ന് അവർ ആ വെള്ളം കോരി കുടിച്ചു. ആ ജലം കയ്പുള്ളതായിരുന്നു. ജനം വീണ്ടും പെറുപിറുക്കുവാൻ തുടങ്ങി. ഈ ഭക്ഷണവും വെള്ളവും ഇല്ലാത്ത നരകത്തിലേക്കാണാവോ നമ്മളെ കൊണ്ടുപോകുന്നത്. മോശ ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തി അത്യുന്നതനായ ദൈവത്തോട് ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മോശയുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി. തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേലിൻ്റെ ആവശ്യം ദൈവം കണ്ടു. ദൈവം അവന് ഒരു തടിക്കഷ്ണം കാണിച്ചു കൊടുത്തു. മോശ ആ ചെറിയ തടിക്കഷ്ണം എടുത്തുകൊണ്ട് തടാകത്തിനെ ലക്ഷ്യമാക്കി നടന്നു. പ്രാർത്ഥനയോടെ ആ തടിക്കഷ്ണം അതിലേക്കിറങ്ങി. ഉടനെ തന്നെ ദൈവത്തിൻ്റെ കൃപ ആ കയ്പുള്ള ജലത്തെ മാധുര്യമുള്ളതാക്കി. ജനം മതിയാവോളം അതിൽ നിന്ന് പാനം ചെയ്തു. ആവോളം വെള്ളം കുടിച്ച് ക്ഷീണമകറ്റിയ ജനം മോശയുടെ നേതൃത്വത്തിൽ കാനാന്ദേശം ലക്ഷ്യമാക്കിയുള്ള തങ്ങളുടെ തീർത്ഥാടനം തുടർന്നു. നമ്മൾ കണ്ടു ഇസ്രായേൽക്കാർ നേരിട്ട ആദ്യത്തെ പ്രതിസന്ധി എന്തായിരുന്നു? ദാഹമായിരുന്നു. 3 ദിവസം അവർ യാത്ര ചെയ്തിട്ടും അവർക്ക് എങ്ങും വെള്ളം കിട്ടിയില്ല. എന്നിട്ട് അവർക്ക് വെള്ളം കിട്ടി എവിടെ വെച്ച്? മാറ എന്ന സ്ഥലത്ത് വെച്ച്. പക്ഷെ ആ വെള്ളം കുടിക്കാൻ പറ്റിയോ? ഇല്ലാലേ. എന്തുകൊണ്ടാ? അതിന് വളരെ കയ്പായിരുന്നു. ദൈവം ഒരു വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായിരുന്നു അത്? ദൈവം മോശയോട് പറഞ്ഞു, ഒരു തടിക്കഷ്ണം വെള്ളത്തിലേക്ക് ഇടുക. അങ്ങനെ മോശ അതനുസരിച്ച് ഒരു തടിക്കഷ്ണം വെള്ളത്തിലിട്ടു. ആ വെള്ളം മധുരിക്കുന്നതായി മാറി. അങ്ങനെ അവർ മധുരിക്കുന്ന വെള്ളം കുടിച്ചു. നമ്മളത് കണ്ടതാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിനും ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്കുണ്ടാവും. നമ്മളിപ്പോൾ ആരെ വിളിച്ച് അപേക്ഷിക്കണം? നമ്മൾ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കണം. അപ്പം നമ്മളെ സഹായിക്കാനായിട്ട് ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും. ഇനി നമുക്ക് അടുത്ത എക്സ്പീരിയൻസിലോട്ട് കടക്കാം. നമുക്കറിയാം, ദാഹം കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത നീടേതാ? വിശപ്പാണ്. ഇതുപോലെ തന്നെ ഇസ്രായേൽക്കാർക്ക് വിശക്കാൻ തുടങ്ങി. അവർ മോശയ്ക്കും ദൈവത്തിനെതിരെ പിറുപിറുത്തുകൊണ്ട് എന്താ പറഞ്ഞതെന്നറിയോ? അവർ പറയുവാണ്, ഈജിപ്തിൽ ഇറച്ചിപ്പാത്രത്തിനടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിൻ്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ സമൂഹം മുഴുവനെയും പട്ടിണിയിട്ട് കൊല്ലാനായി ഞങ്ങളെ ഈ മരുഭൂമിയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ അവർ ദൈവത്തിനെതിരെ പിറുപിറുത്ത് പറയുകയാണ്. അപ്പം മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അവർക്ക് ഭക്ഷിക്കാനായിട്ട് എന്താ നൽകിയതെന്നറിയോ? അതായത് രാവിലെ മരുഭൂമിയിലെ എല്ലായിടത്തും വെളുത്തുരുണ്ടൊരു സാധനം കാണപ്പെട്ടു. അതെന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. നമുക്കറിയാത്തൊരു വസ്തു കണ്ടാൽ നമ്മൾ എന്ത് ചോദിക്കും? ഇതെന്താന്ന് ചോദിക്കും. ഇംഗ്ലീഷിലാണെങ്കിൽ നമ്മൾ എന്ത് ചോദിക്കും? വാട്ട് ഇസ് ദിസ്? അതുപോലെ അവരവരുടെ ഭാഷയിൽ ചോദിച്ചു മന്ന മന്ന. മന്ന എന്ന വാക്കിൻ്റെ അർത്ഥം ഇതെന്തെന്നാണ്. മന്ന എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ വിശുദ്ധ കുർബാനയിൽ ഒരു പാട്ടുണ്ട്, നമ്മുടെ ദൈവം ഇതാ നമ്മോട് കൂടെ ഇതാ. ആ പാട്ടിൽ 2 വരികൾ ഇങ്ങനെയാണ്, മരുഭൂവിൽ മന്ന പൊഴിച്ചവൻ തന്നെ ജീവൻ്റെ അപ്പമായി. അതായത് മരുഭൂമിയിൽ മന്ന നൽകിയതാരാ? ദൈവമാണ്. ആ ദൈവം തന്നെ വിശുദ്ധ കുർബാനയായിട്ട് നമ്മിലേക്ക് വരുവാണ്. അങ്ങനെ ഇസ്രായേൽക്കാർക്ക് ഭക്ഷിക്കാനായിട്ട് ദൈവം മന്ന നൽകി. നാം ഇന്ന് നിത്യജീവൻ്റെ അപ്പമായ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു. അങ്ങനെ ഇസ്രായേൽക്കാരെ ദൈവം രാവിലെ ഭക്ഷിക്കാൻ മന്നയും വൈകുന്നേരങ്ങളിൽ എന്താ നൽകിയെന്നറിയോ? വൈകുന്നേരം കാടപ്പക്ഷികളെയും നൽകിയാണ് നയിച്ചത്. ഇതിനുശേഷം ഇസ്രായേൽക്കാർ വീണ്ടും യാത്ര തുടർന്നു. അതിനിടയ്ക്ക് അവർക്ക് വീണ്ടും ദാഹം വരുന്നുണ്ട്. അപ്പോൾ മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം പറഞ്ഞു ഹോറെബിലെ പാറമേൽ വടികൊണ്ടടിക്കാനായിട്ട്. അങ്ങനെ മോശ അതനുസരിച്ച് ഹോറെബിലെ പാറമേൽ വടികൊണ്ടടിക്കുകയും അവിടെ ഒരു നീരുറവ പ്രതീക്ഷപ്പെടുകയും ചെയ്യുകയാണ്. നമുക്കറിയാം മരുഭൂമിയാണ്, മരുഭൂമിയിൽ വെള്ളത്തിനൊരു പ്രതീക്ഷയില്ലാത്തൊരു സ്ഥലമാണ്. അവിടെയും ദൈവം അത്ഭുതകരമായിട്ട് അവർക്ക് വെള്ളം കൊടുക്കുകയാണ്. അങ്ങനെ ദൈവം ഭക്ഷിക്കാൻ മന്നായും കാടപ്പക്ഷിയും ആവശ്യത്തിന് വെള്ളവും നൽകിയാണ് ഇസ്രായേൽക്കാരെ
നയിച്ചത്. ഇതുപോലെ നമ്മുടെ ജീവിതമാകുന്ന യാത്രയിലും ദൈവം നമ്മെ സഹായിക്കും. അങ്ങനെ അവർ യാത്ര ചെയ്ത് സീനായ് മലയിലെത്തി. സീനായ് മലയിൽ വെച്ച് ദൈവം ഇസ്രായേൽക്കാരുമായിട്ട് ഒരു ഉടമ്പടി നടത്തുന്നുണ്ട്. ഉടമ്പടി എന്താണെന്നറിയോ? ഉടമ്പടി എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താന്ന് പറഞ്ഞുതരാം. നിങ്ങളുടെ പേരൻസ് ചിലപ്പോൾ നിങ്ങളോട് പറയും, നിങ്ങളെല്ലാ വിഷയത്തിനും ഫുൾ A+ വാങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ വിഷയത്തിനും 50-ൽ 50 വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാറ്റും ബോളും വാങ്ങിത്തരാം, അല്ലെങ്കിൽ പുതിയ ഉടുപ്പ് വാങ്ങിത്തരാം, ടൂറ് കൊണ്ടുപോകാം, അങ്ങനെയൊക്കെ പറയും. അതായത് ഒരു വാക്ക് തരും, ഇന്ന കാര്യം ചെയ്യുവാണെങ്കിൽ ഇന്നത് ചെയ്തു തരാം, അങ്ങനൊരു വാക്ക് തരും. അതിനെയാണ് നമ്മൾ ഉടമ്പടി എന്ന് പറയുന്നത്. ഇവിടെ ദൈവം ഇസ്രായേൽക്കാരുമായിട്ടാണ് ഒരു ഉടമ്പടി നടത്തുന്നത്. എന്തായിരുന്നു ആ ഉടമ്പടി എന്നറിയോ? അതിങ്ങനെയാണ്, നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങളെല്ലാ ജനങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. അതായത് ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമായിട്ട് തിരഞ്ഞെടുക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഉടമ്പടിയാണ് ദൈവം ഇസ്രായേൽക്കാരുമായി നടത്തുന്നത്. അത് മോശ ഇസ്രായേലി ശ്രേഷ്ഠന്മാരെ അറിയിക്കും. അപ്പം അവർ ഏക സ്വരത്തിൽ എന്താ പറയുന്നതെന്നറിയോ? കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം. അങ്ങനെ ദൈവം ഇസ്രായേൽക്കാരുമായിട്ടുള്ള ഉടമ്പടി സീനായ് മലയിൽ വെച്ച് ഉറപ്പിക്കുകയാണ്. അതിനുശേഷം അവർ വീണ്ടും യാത്ര തുടർന്നു. നമുക്കറിയാം, നമുക്കും എല്ലാ അനുഗ്രഹങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ദൈവത്തെ മറക്കും. ഇതുപോലെ തന്നെയായിരുന്നു ഇസ്രായേൽക്കാർക്ക് വിശപ്പും ദാഹമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അവർ ദൈവത്തിനെതിരെ പിറുപിറുക്കാൻ തുടങ്ങി. അവർ പിറുപിറുത്തുകൊണ്ട് പറയുകയാണ്, ഈ മരുഭൂമിയിൽ മരിക്കാൻ നീ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത് എന്തിന്? ഇവിടെ അപ്പമോ വെള്ളമോ ഇല്ല, ഈ വില കേട്ട അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു. അപ്പോൾ ദൈവം അത്രയും അനുഗ്രഹം നൽകിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവർ വീണ്ടും ദൈവത്തിനെതിരെ പിറുപിറുത്തപ്പോൾ ദൈവം അവരെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു. ദൈവം അവർക്ക് എന്ത് ശിക്ഷയാണ് നൽകിയതെന്നറിയോ? ദൈവം അവരുടെ ഇടയിലേക്ക് സർപ്പങ്ങളെ അയച്ചു. ഈ സർപ്പത്തിൻ്റെ കടിയേറ്റ് ഒരുപാട് ഇസ്രായേൽക്കാർ മരിച്ചു. അപ്പോൾ അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലായി. അങ്ങനെ അവർ മോശയോട് പറയുകയാണ്, ദൈവത്തോട് പ്രാർത്ഥിച്ച് ഈ സർപ്പങ്ങളെ പിൻവലിക്കണേന്ന്. മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം മോശയ്ക്ക് ഒരു വഴി കാണിച്ചു കൊടുത്തു. അതിങ്ങനെയായിരുന്നു, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തി നിർത്തുക, ദംശനമേൽക്കുന്നവർ അതിനെ നോക്കിയാൽ മരിക്കുകയില്ല. അതനുസരിച്ച് മോശ പിച്ചള കൊണ്ട് ഒരു സർപ്പത്തെ ഉണ്ടാക്കി, ദംശനമേറ്റവർ അതിനെ നോക്കി അവർ ജീവൻ പ്രാപിച്ചു. ഇതുപോലെ പുതിയ നിയമത്തിൽ ഈശോ കുരിശിൽ ഉയർത്തപ്പെട്ടത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈശോയാണ് നമുക്ക് രക്ഷ നൽകുന്നത്. ഇനി നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് പഠിച്ചത്? 4 എക്സ്പീരിയൻസ് നമ്മൾ പഠിച്ചത്. ആദ്യത്തെ എക്സ്പീരിയൻസ് എന്തായിരുന്നു? ദാഹമായിരുന്നു. അവർക്ക് മാറ എന്ന സ്ഥലത്ത് വെച്ച് ദൈവം അവർക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കണ്ടതാ. അതിനുശേഷം അടുത്ത എക്സ്പീരിയൻസ് എന്തായിരുന്നു? വിശപ്പ് എന്ന ഒരു പ്രതിസന്ധി വന്നു. അവർക്ക് ദൈവം ഭക്ഷിക്കാൻ എന്തൊക്കെ നൽകി? മന്നായും കാടപ്പക്ഷിയും. മന്നായി എന്ന വാക്കിൻ്റെ അർത്ഥം എന്തായിരുന്നു? ഇതെന്താണ്? അതിനുശേഷം ദൈവം ഇസ്രായേൽക്കാരുമായിട്ട് ഒരു ഉടമ്പടി നടത്തുന്നത് നമ്മൾ കണ്ടു. എന്തായിരുന്നു ആ ഉടമ്പടി? നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ എല്ലാ ജനങ്ങളിലും വെച്ച് എൻ്റെ പ്രിയപ്പെട്ട സ്വന്തം ജനമായി തിരഞ്ഞെടുക്കാം. അതിനുശേഷം ഇസ്രായേൽക്കാർ തെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൈവം അവരെ ശിക്ഷിക്കുന്നത് നമ്മൾ കണ്ടു. എന്ത് ശിക്ഷയാണ് അവർക്ക് നൽകിയത്? ദൈവം അവരുടെ ഇടയിലേക്ക് സർപ്പങ്ങളെ അയച്ചു. ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി ടീച്ചർ നിങ്ങൾക്ക് ഒരു ആക്ടിവിറ്റി തരട്ടെ. നമ്മൾ കണ്ടതാണ് 4 എക്സ്പീരിയൻസ്. അപ്പോൾ ആ എക്സ്പീരിയൻസ് നിങ്ങളൊന്ന് ഹെഡിങ് ആയിട്ട് കൊടുക്കുക. ആദ്യത്തെ എക്സ്പീരിയൻസ് എന്തായിരുന്നു? ദാഹം. ദാഹം എന്ന് കൊടുത്തിട്ട് നിങ്ങൾ എഴുതണം നിങ്ങളുടെ ജീവിതത്തിൽ വെള്ളം കിട്ടാണ്ട് വന്ന ഒരവസ്ഥ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ ദാഹം എന്ന് ഹെഡിങ് കൊടുത്തിട്ട് എഴുതാം. അതിനുശേഷം അടുത്ത ഹെഡിങ് ആയിട്ട് വിശപ്പ് എന്ന് കൊടുക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഫുഡ് കൊണ്ടുവരാണ്ടൊക്കെ വന്നപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടാവും അവർക്ക് ഭക്ഷണം. ആ ഒരു എക്സ്പീരിയൻസ് വിശപ്പ് എന്ന് ഹെഡിങ് കൊടുത്തിട്ട് എഴുതാം. അടുത്തത് എന്തായിരുന്നു? ഉടമ്പടി. ഉടമ്പടി എന്ന് ഹെഡിങ് കൊടുത്തിട്ട് നിങ്ങൾ എഴുതാം. അതായത് നിങ്ങളുടെ പാരൻസ് നിങ്ങളോട് എല്ലാ വിഷയത്തിനും A+ വാങ്ങിക്കഴിഞ്ഞാൽ പുതിയ ഉടുപ്പ് വാങ്ങിത്തരാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വികാരീശന്മാർ പറഞ്ഞിട്ടുണ്ടാവും നോമ്പ് കാലത്ത് എല്ലാ ദിവസവും പള്ളിയിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമ്മാനം തരാം, അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. അത് നിങ്ങൾ ഉടമ്പടി എന്ന് ഹെഡിങ് കൊടുത്തിട്ട് എഴുതാം. അടുത്തതായിട്ട് നിങ്ങൾ സർപ്പം എന്ന് ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എഴുതണം, ചിലപ്പോൾ നിങ്ങളുടെ പാരൻസ് നിങ്ങൾ ചെറിയ ചെറിയ കുറുമ്പുകളൊക്കെ കാണിക്കുമ്പോൾ നിങ്ങളുടെ പാരൻസ് നിങ്ങളെ എന്തെങ്കിലും പണിഷ്മെൻ്റൊക്കെ തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. ആ ഒരു അനുഭവം അവിടെ എഴുതാം. അങ്ങനെ ഇതാണ് ഇന്നത്തെ ആക്ടിവിറ്റി. ഈ 4 എക്സ്പീരിയൻസ് ഹെഡിങ് കൊടുത്തിട്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം നിങ്ങൾ എഴുതാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായോ? നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് ക്ലാസ് അവസാനിപ്പിച്ചാലോ? എല്ലാവരും ഒന്ന് കൈകൾ കൂപ്പി കണ്ണുകളടച്ചേ. നല്ല തമ്പുരാനെ,
ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിൽ സംരക്ഷിച്ച് നയിച്ചതുപോലെ ഞങ്ങളെയും സംരക്ഷിച്ച് നയിക്കണമേ. പാപത്തിൻ്റെ കെണികളിൽ പെടാതെ സ്വർഗമാകുന്ന കാനാൻ ദേശം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമീൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.